നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെടിച്ചട്ടി വലിച്ചെറിഞ്ഞവർക്ക് പൂച്ചെണ്ടും ഷൂ എറിഞ്ഞവർക്കെതിരെ വധശ്രമത്തിന് കേസും. പിണറായി തമ്പ്രാൻ ഭരിക്കുന്ന കേരളത്തിൽ ഇങ്ങനെയാണ്. പെരുമ്പാവൂർ ഓടക്കാലിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസിന് നേരെ ഷൂ എറിഞ്ഞ സംഭവത്തിൽ KSU പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത സംഭവത്തിൽ വലിയ ട്രോളാണ് വരുന്നത്. കരിങ്കൊടി കാണിച്ചാൽ കലാപവും ഹെൽമറ്റിന് തലയ്ക്കടിച്ച് വീഴ്ത്തിയാൽ രക്ഷിക്കലുമാകുന്നതാണ് പിണറായി സ്റ്റൈല്. കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെയാണ് കുറുപ്പമ്പടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിലെ നവകേരള സദസ്സിന്റെ യോഗം കഴിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കോതമംഗലത്തേക്ക് പോകുമ്പോൾ ഓടക്കാലിയിൽ വെച്ചായിരുന്നു നവകേരള ബസിന് നേരെ KSU പ്രവർത്തകർ ഷൂസ് എറിഞ്ഞത്. ബസിലും പിന്നാലെ വന്ന പോലീസ് വാഹനത്തിന് മുകളിലും ഷൂസ് വീണു. സംഭവത്തിൽ നാല് KSU പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം എയറിലേക്ക് പോയാൽ മറ്റ് നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നും പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭീഷണി. നവകേരള സദസ്സിനെത്തുന്നവർ ഒന്നിച്ചൂതിയാൽ പറന്നു പോകുന്നവരേ ഉള്ളൂ ഷൂസ് എറിയാൻ വന്നവരെന്നും പിണറായി വിജയൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. നവകേരള സദസ്സിനെ മറ്റൊരു രീതിയിൽ തിരിച്ചുവിടാൻ നീക്കം നടക്കുകയാണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചത്. KSU സംസ്ഥാന സെക്രട്ടറി ബേസിൽ വർഗീസ്, പ്രവർത്തകരായ ദേവകുമാർ, ജിബിൻ, ജെയ്ഡൻ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പെരുമ്പാവൂരിൽ നിന്നും കോതമംഗലത്തേക്ക് പോകുകയായിരുന്ന മന്ത്രിമാരുടെ സംഘം. ഇതിനിടയിൽ ഓടക്കാലിയിൽ വെച്ചായിരുന്നു പ്രവർത്തകർ കറുത്ത ഷൂസ് എറിഞ്ഞത്. തുടർന്ന് പ്രവർത്തകർക്കെതിരെ പോലീസ് ലാത്തി വീശുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം കോതമംഗലത്ത് മുഖ്യമന്ത്രിയുടെ ബസിന് നേരെ മാത്രമല്ല സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിന് നേരെയും KSU പ്രവർത്തകർ ഷൂസ് എറിഞ്ഞിരുന്നു. KSU യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച DYFI പ്രവർത്തകർക്കെതിരെ യാതൊരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എയറിലേക്ക് പോയാൽ മറ്റ് നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്ന മുഖ്യമന്ത്രിയുടെ വിരട്ടിന് പ്രതിപക്ഷവും മറുപടി കൊടുത്തു. പൊതുഖജനാവും ജനങ്ങളുടെ പോക്കറ്റും കൊള്ളയടിച്ച് പിണറായി വിജയനും കൂട്ടരും നടത്തുന്ന അശ്ലീല ഘോഷയാത്രയ്ക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ കായികമായി നേരിടുമെന്ന മുഖ്യമന്ത്രിയുടെ ഭീഷണി അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ചതല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കാട്ടിയ അതേ ഗുണ്ടായിസം കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയന് യോജിച്ചതല്ല എന്നും സതീശൻ പറഞ്ഞു. കേരള ജനത ഒന്നിച്ചൂതിയാൽ പറന്നു പോകാവുന്നതേ ഉള്ളൂ CPM ഭരണമെന്നും ബംഗാളിലെ പോലെ പിന്നീട് അതിൽ വിലപിച്ചിട്ട് കാര്യമില്ല എന്നും VD സതീശൻ പരിഹസിച്ചു. ഇതിനിടെ നവകേരള സദസ്സിൽ കേന്ദ്ര സർക്കാരിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ് പിണറായി വിജയൻ. നികുതി വിഹിതം വെട്ടിക്കുറച്ച കേന്ദ്രം സംസ്ഥാന സർക്കാരിനോട് ക്രൂരത കാണിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചു. സംസ്ഥാനങ്ങൾക്കുള്ള GST വിഹിതം നിശ്ചയിക്കുന്നതിൽ ദുരൂഹതയും സുതാര്യത ഇല്ലായ്മയും നിലനിൽക്കുന്നതായി പെരുമ്പാവൂരിലെ നവകേരള സദസ് ഉദ്ഘാടനം ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ നവകേരള സദസ്സിൽ ഉയർന്ന പ്രതിഷേധത്തെ തുടർന്ന് തെറ്റായ വിവരം പ്രചരിപ്പിക്കാനെങ്കിലും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രതികരിച്ചു. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വിഹിതം പങ്കുവയ്ക്കുന്നതിലെ പരാതിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒരക്ഷരം മിണ്ടുന്നില്ല. കേന്ദ്രത്തിനെതിരെ കേരളം ഒറ്റക്കെട്ടാണെന്ന സൂചനയാണ് നവകേരള സദസ് നൽകുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞു. 15 ധനകാര്യ കമ്മീഷന്റെ കണക്ക് പ്രകാരം ആകെ ചെലവിന്റെ 62.4% സംസ്ഥാനമാണ് വഹിക്കുന്നത്, 37.6% കേന്ദ്രവും. എന്നാൽ കേന്ദ്രത്തിന്റെ വരുമാനം 62.2%. 10 ധനകാര്യ കമ്മീഷനിൽ 3.87% സംസ്ഥാനത്തിന്റെ വിഹിതം. എന്നാൽ ഇപ്പോഴത് 1.92% വെട്ടിക്കുറച്ചു. ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡങ്ങളിൽ പോലും കേന്ദ്രം കൈകടത്തുകയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ പരാതി കേൾക്കാനാണെന്നും പറഞ്ഞ് നവകേരള സദസ് തുടങ്ങിയിട്ട് കിട്ടുന്ന വേദികളിലെല്ലാം ജനങ്ങളോട് മുഖ്യമന്ത്രി സംസാരിക്കുന്നത് രാഷ്ട്രീയം മാത്രമാണ്, വികസനമല്ല, മറിച്ച് കോൺഗ്രസിനെതിരെയും BJPക്കെതിരെയും പൊട്ടിത്തെറിക്കുകയാണ് മുഖ്യമന്ത്രി. എന്നാൽ സ്വന്തം പിഴവുകൾ ഒരക്ഷരം അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. നവകേരള സദസ്സിന്റെ പേരിൽ മുഖ്യമന്ത്രി കാണിച്ചു കൂട്ടുന്നത് അങ്ങേയറ്റത്തെ ഗുണ്ടായിസമാണ്. അത് ചോദ്യം ചെയ്തു പോയാൽ വലിയ രീതിയിലാണ് പ്രതികരിക്കുന്നതും.